അടിപൊളി കിഡില് റംബുട്ടൻ ഗ്ലാസ് പുഡിംഗ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. മമ്മ, അപ്പൊ നമുക്ക് ഇതിന് എന്തൊക്കെ വേണമെന്നുള്ളത് നോക്കാം. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് പഞ്ചസാര 200 ml കപ്പിന് 1.5 കപ്പ്, 10 ഗ്രാം ചൈന ഗ്രാസ്, 1/20 റംബൂട്ടാൻ മുഴുവനോട്, പിന്നെ കുറച്ച് റംബൂട്ടാൻ ചോപ്പ് ചെയ്ത് ഗാർണിഷിങ്ങിനുള്ളത്, റോസ് വാട്ടർ 1 ടേബിൾ സ്പൂൺ, വെള്ളം 1 ലിറ്റർ. ഈ 1 ലിറ്റർ വെള്ളത്തിൽ നിന്ന് 800 ml വെള്ളം എടുത്തിട്ട് അതിൽ നമ്മൾ ഈ പഞ്ചസാര 1.5 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് അതിൽ കുറച്ച് 10-20 റംബൂട്ടാൻ മുഴുവനോടെ ഇട്ട് തിളപ്പിച്ച് കുറച്ച് നേരം തിളപ്പിച്ചാൽ മതി, ആ ഒരു ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി മാത്രം. തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുള്ള സിറപ്പാണത്. ഇത് ഗാർണിഷിങ്ങിന് ഞാൻ നേരത്തെ തന്നെ ഈ സിറപ്പിൽ ഇത്തിരി കളർ ചേർത്ത് സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് ചൈന ഗ്രാസാണ്, അത് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ബാക്കി വന്ന 200 ml വെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്യാം. ഇതിപ്പോൾ നന്നായി കുതിർന്നു. ഇനി നമുക്കത് ചെറിയ തീയിലൊന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ റംബൂട്ടാൻ സിറപ്പും ചൂടാക്കണം. ചൂടായ സിറപ്പിലേക്ക് നമ്മൾ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുത്തിട്ട് അത് ഇളക്കി നന്നായി തിളച്ച് പതപ്പൊന്തി വരുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലേവറിനുള്ള റോസ് വാട്ടർ ആഡ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണ്. അപ്പോൾ നമുക്കിനി ഒരു ബൗളിലൊഴിച്ച് സെറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന റംബൂട്ടാൻ പീസസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി ഇടുമ്പോൾ ചിലപ്പോൾ അത് മുഴുവൻ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറയണത്. നമുക്കിത് ഒന്നും കൂടി കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയും സെറ്റ് ചെയ്യാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം, അപ്പോളേ അത് നന്നായി സെറ്റായി കിട്ടുള്ളൂ. ഇത് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ നമ്മൾ താഴത്തെ തട്ടിൽ വെച്ച് 2-3 മണിക്കൂർ ഒന്ന് തണുപ്പിച്ച് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ റംബൂട്ടാൻ ഗ്ലാസ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ ടെൻഡർ കോക്കനട്ടിൻ്റെ ഗ്ലാസ് പുഡിംഗ് ആണ് എല്ലാവരും ഉണ്ടാക്കുന്നത്, പക്ഷെ ഇവിടെ റംബൂട്ടാൻ ഗ്ലാസ് പുഡിംഗ് ആണ്. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മമ്മ, ഞാനിത് ഓപ്പൺ ചെയ്യാണേ. ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ജെല്ലീസ് ഇല്ലേ, അതുപോലെ അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. മമ്മ, താങ്ക് യു സോ മച്ച്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ എൻ്റെ ചെയ്യാനായിട്ടുള്ള സമയമായി. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.